എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മൾ ഫുഡ് റെസിപ്പിയുടെ വീഡിയോയുമായല്ല വന്നിരിക്കുന്നത്. എൻ്റെ നാട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ ചില കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. നാട്ടിലുള്ള എൻ്റെ ഒരു സ്നേഹിതൻ എനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും എൻ്റെ മൊബൈലിൽ വാട്സപ്പിൽ അയച്ചു തരികയുണ്ടായി. അത് വെച്ച് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുകയാണ്. പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന്. വളരെയധികം ബുദ്ധിമുട്ടിൽ കൂടിയാണ് നമ്മളുടെ നാടിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൊറോണ വൈറസ് ഒരു സൈഡിൽ കൂടി, വെള്ളപ്പൊക്കം ഒരു സൈഡിൽ കൂടി, മൂന്നാർ രാജമലയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ മണ്ണിടിച്ചിലിൽ കഴിഞ്ഞ 3 ദിവസം മുമ്പ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്ന ആ വിമാന അപകടം അനേക ജീവിതങ്ങൾ നഷ്ടപ്പെടുവാനിടയായി. വളരെയധികം ക്ലേശങ്ങൾ കൂടിയാണ് നമ്മുടെ കൊച്ചു കേരളം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ നാട്ടിൽ മിക്ക വീടുകളിലും ഇപ്പോൾ വെള്ളത്താൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. നാട്ടിലുള്ള എല്ലാവരും സേഫ് ആയിരിക്കുക. ഇന്ന് രാവിലെ ഞാൻ നാട്ടിൽ വിളിച്ചപ്പോൾ വെള്ളം ചെറുതായിട്ട് ഇറക്കമുണ്ടെന്ന് അറിയുവാനിടയായി. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പാട്ട് പാടുമ്പോ ഞാൻ അങ്ങനെ വിളിക്കുന്നു. ആ പാട്ട് പാട്. ആരിയ നെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട് ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ട് കേട്ട് വലിയ വരമ്പിന്റെ അങ്ങേ മൂലക്കല് തമ്പ്രാൻ കൂട ചൂടി നിക്കണുണ്ടേ വാരിയെടുക്കാനും താരാട്ടിൽ പാടാനും ഏറെ കൊതിയുണ്ടേ പൊന്നും കട്ടേ ആരിയ നെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട് ഞാറ്റുമുടി കുത്തി താളത്തിൽ പാട്ട് കേട്ട് നീ ഉറങ്ങി. വീടുമ്പോ താഴെ പോകാതിരിക്കാതെ എനിക്കോട് കാല് വെള്ളത്തിൽ തോന്നല്ലേ കാല് വെടി കാല് വെടി വെള്ളം കേട്ടാണ് ഒരു ബാലൻസ് ഞാൻ പിടിച്ചോ അവിടെ താക്കാൻ സമ്മതിക്കും മാറി പോറോട്ടെ